നമസ്കാരം. കൃത്യമായി പറഞ്ഞാൽ ലോക്സഭാ ഇലക്ഷന് ശേഷം CPM എന്ന പാർട്ടിയുടെ തോൽവിയെക്കുറിച്ച് സഖാക്കൾ പരിശോധിക്കുന്ന സമയം. അങ്ങനെ ഓരോ ജില്ലകളിലും ആദ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റും പിന്നീട് സംസ്ഥാന സമിതി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെയുള്ള അവരുടെ ചർച്ചകൾക്ക് ശേഷം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നടക്കുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പാർട്ടിയെ നന്നാക്കാനായി തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖനായ ഒരു നേതാവ് പാർട്ടി കമ്മിറ്റിയിൽ പൊട്ടിത്തെറിക്കുന്നു. പാർട്ടിയുടെ ഇപ്പോഴത്തെ ശോചനീയ അവസ്ഥയെക്കുറിച്ച് പ്രസ്തുത നേതാവ് പൊട്ടിത്തെറിച്ച് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ അടുക്കളയിൽ വരെ തിരുവനന്തപുരത്തെ ഒരു വ്യവസായി കടന്നു ചെല്ലുന്നു എന്നാണ്. ഇനി ആരാണ് ഈ പാർട്ടി പ്രവർത്തകനെന്ന് പറയാം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം, കരമന ഹരി എന്നാണ് നേതാവിൻ്റെ പേര്. കഴിഞ്ഞ എത്രയെങ്കിലും വർഷമായി പാർട്ടിയെ കൊണ്ട് ഉപജീവനം കഴിയുന്ന ഒരു നേതാവാണ് കരമന ഹരി. ഈ കരമന ഹരി എന്ന വ്യക്തി പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പാർട്ടിയെ നന്നാക്കാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതിൽ കുറ്റം പറഞ്ഞ ആള് മറ്റൊരു പഴയ SFI-ക്കാരനാണ്. അത് അദ്ദേഹം ഈ കുറ്റം പറച്ചിൽ നടത്തിയതിന് കാരണം തനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ. അതായത് ഈ ഇടതുഭരണം കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുന്നു, കേരളം ഭരിക്കുന്ന ഇടതുഭരണകാലത്തും അല്ലാതെയും ഈ സർക്കാർ നടത്തുന്ന ഓണാഘോഷ പരിപാടിയുടെ സർവ കാര്യങ്ങളുടെയും നിയന്ത്രണമായിരുന്ന ഒരു വ്യക്തി നിയന്ത്രണം പാർട്ടി വഴി ഏറ്റെടുത്ത് അതിൽ ലക്ഷങ്ങൾ, കോടികളെന്ന് പറയാൻ പറ്റില്ല, ലക്ഷങ്ങൾ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ പ്രിൻറ്റിംഗ് വർക്കുകൾ പലതും പാർട്ടിയിലെ പല നേതാക്കൾ വഴിയും ഇയാൾ സ്വന്തം പരിധിയിൽ കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ കരമന ഹരി തനിക്കിപ്പോൾ കിട്ടാതിരിക്കുന്ന ആനുകൂല്യങ്ങൾ, തനിക്ക് കിട്ടാതെ പോയത് മറ്റ് ആ വ്യവസായിയെ കൊണ്ടാണ് എന്നാണ് ഈ പറഞ്ഞ പോലെ ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞത്. അല്ലാതെ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇതൊരു പഴയ കഥയാണ്. എന്നാൽ ഈ പഴയ കഥയിൽ ആള് കരമന ഹരി ഇന്ന് നമ്മൾ ഈ പറയാൻ പോകുന്ന റിപ്പോർട്ടിൽ ഒരു വിവാദ നായകനാണ്. കരമന ഹരിക്ക് തിരുവനന്തപുരത്ത് വെള്ളായണി കായലിനോട് ചേർന്ന് ഒരു റിസോർട്ടുണ്ട്. ഈ റിസോർട്ടിലേക്ക് അദ്ദേഹത്തിന് വഴി വേണം. ഇതിനായി ഇദ്ദേഹം ഒരു പ്രവാസിയുടെ ഭൂമി, അതും വളരെ സ്ട്രോക്ക് വന്ന് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുള്ള തിരുവനന്തപുരത്തുകാരനായ ഓമനക്കുട്ടൻ എന്നൊരു വ്യക്തിയുടെ ഭൂമി ഈ പറയുന്ന കരമന ഹരി അദ്ദേഹത്തിനോട് ഒരു അനുവാദവും ചോദിക്കാതെ ഭൂമി കയ്യേറി അദ്ദേഹത്തിൻ്റെ ഈ ഓമനക്കുട്ടൻ്റെ ഭൂമിയിലൂടെ ഇദ്ദേഹത്തിൻ്റെ റിസോർട്ടിലേക്ക് വഴിവെട്ടുകയുണ്ടായി. ഇത് വളരെ വൈകിയാണ് ഈ ഓമനക്കുട്ടൻ എന്ന വ്യക്തി അറിയുന്നത്. ചുരുക്കത്തിൽ ഈ ഓമനക്കുട്ടൻ, അദ്ദേഹം പ്രവാസിയാണ്. അദ്ദേഹം നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന ശേഷം ഈ പറയുന്ന നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കണ്ടു. അപ്പം മുഖ്യമന്ത്രിയുടെ പേര് കൂടാതെ സംസ്ഥാനത്തെ തിരുവനന്തപുരത്തെ പഴയ മന്ത്രി, തിരുവനന്തപുരത്തെ ഇപ്പമുള്ള മന്ത്രി, ഇവരെല്ലാം തൻ്റെ പോക്കറ്റിൽ കിടക്കുകയാണ് എന്ന രീതിയിലാണ് ഈ കരമന ഹരി ഈ സ്ഥലം, ഇദ്ദേഹം കയ്യേറിയ സ്ഥലത്തിൻ്റെ ഉടമയോട്, അതായത് ശ്രീ ഓമനക്കുട്ടനോട് പറഞ്ഞിരുന്നത്. അങ്ങനെ ചുരുക്കത്തിൽ ഇതിൽ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിക്ക് വേണ്ടിയാണ് ഈ സ്ഥലം താൻ വാങ്ങുന്നതെന്ന് വരെ പറഞ്ഞു വരുത്തി. എന്തായാലും മുഖ്യമന്ത്രിയെ കണ്ട് ഓമനക്കുട്ടൻ പരാതി കൈമാറി. ഓമനക്കുട്ടൻ്റെ പരാതി മുഖ്യമന്ത്രി കൈപ്പറ്റി വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ മാഷിനെ കാണാൻ പോയി. ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററെ സംബന്ധിച്ച് ഈ കരമന ഹരി CPM-ൻ്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കന്മാർക്ക് ഇഷ്ടമില്ലാത്ത ഗണത്തിൽപ്പെട്ടതായതുകൊണ്ടും ഗോവിന്ദൻ മാസ്റ്റർ ഇദ്ദേഹത്തോട് വേണ്ടത് ചെയ്യാമെന്ന്, അതായത് ഫലത്തിൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ അവസരത്തിൽ അദ്ദേഹം പാർട്ടിയിൽ ഇരിക്കുന്ന ആ ഉന്നതി പോലും മനസ്സിലാക്കാതെ കരമന ഹരി അദ്ദേഹത്തിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു കാരണത്തിൻ്റെ കെർവ് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹം കൊടുത്ത പരാതി കൈപ്പറ്റിയിട്ടുണ്ട്. അത് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. ഫലത്തിൽ ഇതുവരെ ഈ ഓമനക്കുട്ടൻ എന്ന വ്യക്തിക്ക് ഇദ്ദേഹം കയ്യേറിയ ഭൂമിയെ സംബന്ധിച്ച് സർക്കാർ തരത്തിലോ അല്ലാതെയോ ഒരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല.
ഈ വ്യക്തി തികച്ചും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ഒരാളാണ്. നാം അദ്ദേഹത്തോട് അദ്ദേഹത്തെ കാണാൻ നേരിട്ട് കാണാൻ ശ്രമിച്ചപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നമുക്കിപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വേദനകളും വിഷമങ്ങളും അദ്ദേഹം നമ്മളോട് ഫോണിലൂടെ സംസാരിക്കുകയുണ്ടായിരുന്നു. അത് നമുക്ക് കേൾക്കാം. താങ്കൾ എന്തായാലും താങ്കൾ എന്തായാലും ബഹുമാനം കൊടുത്തു പോയി. അദ്ദേഹം ആദ്യം വളരെ സൗമ്യനായി സംസാരിച്ചു, പിന്നീട് ഈ കണ്ടതെല്ലാം വളരെ നല്ല രീതിയിലും സംസാരിച്ച് എന്നെ ഉപദേശിച്ചു, എന്റെ അസുഖത്തെ കുറിച്ചെല്ലാം പറഞ്ഞ് എന്നെ മയക്കി കളഞ്ഞു. വിശ്വസിച്ചു പോകും. പ്രധാനമായിട്ട് മന്ത്രിമാരുടെയൊക്കെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എവനോടുള്ള അടുപ്പം. അപ്പൊ ആൾക്കാർ പറയുക, എന്നോട് ഒന്നരണ്ടുപേര് പറയാം എന്റെ പൈസ ഉണ്ട്, ഇഷ്ടംപോലെ കാശുണ്ട്. അപ്പൊ തന്നെ ചോദിക്കട്ടെ, അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത്, ഈ ടോക്കൺ അഡ്വാൻസിന് ശേഷം താങ്കൾക്ക് പൈസ കിട്ടാതെ വന്നപ്പോഴാണോ താങ്കൾ പ്രശ്നമുണ്ടാക്കിയത്? അതെ, പൈസ വന്നാൽ കിട്ടുന്നുണ്ടാണ്. 25 ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പാതൊക്കെ വെച്ച് തരുക. വലിയൊരു പൊതി ഞാൻ തുറന്നു നോക്കാൻ സംഭവിക്കില്ല. ആ പോർട്ടിൽ അവിടെ നിൽക്കുക, അവിടെ തുറക്കണം. അയക്കാരെ ഇവിടെ വെച്ച് തുറക്കണ്ട, കാരണം ആകത്ത് പോയിട്ട് തുറക്കാതെ എനിക്ക് നിൽക്കാൻ നേരം. ഞാൻ പോട്ടെ, ഞാൻ പോവാൻ, ഞാൻ ധർമ്മടത്ത് പോവാണ്. 2 ദിവസം കാര്യം പറഞ്ഞിരിക്കുന്നു, ആ കാര്യം കണ്ട് അദ്ദേഹം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ലേറ്റായി പോട്ടാൻ പറയും. ഒരാക്ഷേപമുണ്ട്. ഈ തുക പൂർണ്ണമായി തന്നാൽ ഈ കേസ് താങ്കൾ ഒതുക്കി തീർക്കോ? മൊത്തം പൈസ കിട്ടുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും വിട്ടുവെച്ചാണോ അങ്ങനെ ചെയ്തു കൊടുക്കും. എനിക്ക് അവൻ പറഞ്ഞിരിക്കണം പൈസ അത്രയും എന്റെ ശരിയായിട്ട് ഞാൻ ഇത്രയും തുക ഇപ്പൊ 2 കോടി രൂപ വരെ ഇല്ലേ? എത്രയാണ് എമൗണ്ട് വരുന്നത്? അതെ അതെ. അപ്പൊ ഈ തുക കൂടിയിട്ടുണ്ട്. അപ്പൊ താങ്കൾ ഇതിനെ സംബന്ധിച്ചുള്ള പിന്നെ രേഖകൾ എന്തെങ്കിലും ശരിയാക്കിയിട്ടുണ്ടോ? അതായത് കൈമാറാനോ ഭൂമി കൈമാറുന്നതിന് തയ്യാറെടുക്കേണ്ട രേഖകളൊക്കെ? ഒരു വാക്ക് പോലും, ഈ വാക്കിൽ പോലും ഇല്ല. ഞാൻ പേന ഉള്ള ഒരു അക്ഷരം, ഒരു 1, 2, 3, 4 എന്ന് 1 എഴുതിയിട്ടില്ല. ABCD എന്ന് എഴുതിയിട്ടില്ല. ഒന്നുമില്ല. ഇന്ത്യൻ നിയമം അനുസരിച്ച് ആരും വസ്തു കൈമാറിയാലും രജിസ്റ്റർ ഓഫീസ് ഉണ്ടല്ലോ, അവിടുന്ന് നമ്മൾ ചെയ്യേണ്ടല്ലേ, രജിസ്റ്റർ ചെയ്യേണ്ടല്ലേ? ഒന്നും ചെയ്യാതെ ഏത് രീതിയിൽ ഞാൻ അവന് വസ്തു കൊടുക്കാന്ന് പറഞ്ഞു, എന്ത് ചെയ്തു എന്ന് പറഞ്ഞു. അല്ല, അവരിപ്പോ കൊണ്ടുവന്ന എനിക്ക് വാട്സപ്പ് അയച്ചിരുന്നു 1, 2 അന്ന്. അവൻ സ്വയം പറഞ്ഞങ്ങ് വഴി എന്ന് പറഞ്ഞ എന്റെ വസ്തുവിന്റെ പേര് വഴിയെന്നാക്കി. വസ്തു മാത്രം എടുത്തിട്ട് ഞാൻ അന്നാ അവൻ 2 കോടി രൂപ എനിക്ക് വഴിക്ക് തരുമോ? വഴിക്ക് മാത്രമായിട്ട് ഞാൻ വഴിയായിട്ട് കൊടുത്താൽ എന്റെ വസ്തുവിന്റെ ഷേപ്പ് മാറും. പിന്നെ ആരും ഒരു കുഞ്ഞു പോലും മേടിക്കത്തില്ല. ഇതിപ്പോ 2 തട്ടായി. 2 തട്ടിലായോണ്ടെനിക്ക് ഞാൻ ഉദ്ദേശിച്ചവരുടെ കിട്ടുമെന്ന് പറഞ്ഞ് സംശയിച്ചു. ഇപ്പൊ പിന്നെ സീപ്പോട്ടൊക്കെ വന്നതോടുകൂടി വിഴിഞ്ഞം പുറത്ത് വന്നതിന്റെ പേരിൽ കുറച്ചുകൂടെ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. എനിക്ക് അതൊന്നും വേണ്ട. എനിക്ക് അങ്ങനെ അത്യാഗ്രഹമൊന്നും ഇല്ല. അങ്ങനെ കൂടുതൽ കാശുണ്ട് വയ്യാതിരിക്കും. എനിക്ക് ഈ എന്റെ ഈ വിഷമത്തിൽ നിന്ന് എനിക്കൊന്ന് മാറി കിട്ടണം. അത്രതന്നെ ഞാൻ ആഗ്രഹിക്കുന്നേ. എനിക്ക് കാശിനല്ല, എവിടെ എന്നെ ചതിച്ചല്ലോ എന്നൊരു ഒരാള് എന്നോട് സംസാരിച്ചിട്ടുള്ള ഒരാള് എന്നെ ചതിച്ചല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഈ സെക്കൻഡ് ഈ മൊമെന്റ് വരെ ഞാൻ കള്ളം പറഞ്ഞല്ലോ, ഞാൻ ഒരാളെ ഭരിച്ചിട്ടില്ല. എന്നിട്ട് അവന് ഇത്രയും ചതി ഒരാളിനോട് ചെയ്യാൻ പറ്റുന്നല്ലോ എന്നുള്ള എന്നെ അറിയുന്നവരും ഇല്ല. അവന് പരിചയമുള്ള ആരും അതിനെ അറിയുന്നവരും എനിക്കാരും ഇല്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ? താങ്കളുടെ ഭൂമി കൈയേറി അയാൾ ചെയ്തപ്പോ എന്താണ് ഇപ്പോ ആ ഭൂമിയുടെ അവസ്ഥ? ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത നാളെ ഞാൻ അങ്ങോട്ട് പോകാറില്ല. കാര്യം എനിക്ക് കഴിഞ്ഞുകൊണ്ട് അവിടെ പോകാൻ അല്ലെങ്കിൽ സഹായത്തിന് അവിടെ കൂടെ ഇല്ലേ? ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല. എനിക്ക് അല്ലെങ്കിൽ ഡ്രൈവറെ വിളിച്ചോണ്ടോ അങ്ങനെ പോകാനായിട്ടുള്ള ഒരു മൂഡ് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്റെ മനസ്സ് തകർന്നു. അത്രയും ദ്രോഹം ചെയ്ത് വെച്ചിരിക്കുന്നത് ആ വിഷമങ്ങൾ കാണാനായിട്ട് ഞാൻ എന്തിനു പൈസ മുടക്കി? എനിക്ക് 1,600 രൂപയുടെ ചെലവ് വരുമ്പോഴത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാൻ എപ്പോഴും പോകാറുണ്ട് അവിടെ. കാര്യം എന്നെ കൊണ്ടൊക്കത്തില്ലായിരുന്നു. അതായത് ഉണ്ടൊക്കെ തന്നെ വല്ലവരും കൊണ്ടുപോവാണ്. ഒന്നും എടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം കാര്യമായ ഒന്നും കിട്ടുന്നില്ല. അവിടെ തേങ്ങ ഉണ്ട്, എന്നെ കൊണ്ട് കാണാൻ പറ്റത്തില്ല. ചക്ക ഉണ്ട്, എനിക്ക് അളക്കാൻ പറ്റില്ല. മാവ് വയ്ക്കുന്നുണ്ട്, എനിക്ക് വാങ്ങി അടക്കാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലും സഹായത്തിന് ഞാൻ ചെല്ലുമ്പോ അവരെ കിട്ടിയെന്ന് വരത്തില്ല. പിന്നെ അവിടെ വരെ പോയിട്ട് വെറുതെ പൈസ നഷ്ടമാണെന്നുള്ള വെച്ചിട്ട് ഒന്നാമത് എനിക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകാനും മടിയാണ് എനിക്ക്. അതിന്റെ കൂട്ടത്തിലാണ് അവരുടെ ഈ ഭീഷണി. ആ ഭീഷണിയിൽ ഞാൻ പിന്നെ കൊണ്ട് പോവാനങ്ങ് മടിച്ചു. പോകാൻ നിൽക്കണം, കേസുമല്ലേ. ഞാൻ കളക്ടർ പറഞ്ഞു, മറ്റു പലതും എന്നപ്പോഴും പല ഒന്നും പറഞ്ഞത് നിങ്ങൾ കേസ് കൊടുക്കുക, അതാ നിവർത്തിയില്ല രാഷ്ട്രീയക്കാരുടെ തിരിച്ചു കിട്ടാനുള്ള പാടാണ്.
എന്നൊക്കെ പറഞ്ഞു. നിലവിലിപ്പോ താങ്കൾ കേസ് കൊടുത്തോ? നിലവിൽ താങ്കൾ കേസ് കൊടുത്തിട്ടുണ്ടോ? സിവിൽ കേസും ക്രിമിനൽ കേസും കൊടുത്തു. അവര് വക്കീലന്മാർ വന്ന് നോക്കി പോയിട്ടുണ്ട്, കണ്ടിട്ട് അവര് റിപ്പോർട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, അവരെ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലാണ് മുറിച്ചിട്ടേക്കുന്നത്, മരങ്ങളെല്ലാം കിടക്കുന്നു, മൂടും എല്ലാം കിടക്കുന്നു പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, നമ്പറും എല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ ബസ് പിടിച്ച് നിരത്തിയിരിക്കുന്നതിന്റെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോ താങ്കൾക്ക് തന്ന കാശ്, ഈ ടോക്കൺ അഡ്വാൻസ് എന്ന് പറയുന്ന കാശ്, തന്ന കാശ് താങ്കൾ തിരികെ കൊടുത്തോ? അത് അന്നർക്ക് തിരികെ കൊടുത്തോ? തിരിച്ചു കൊടുത്തിട്ട് മേടിക്കത്തില്ല, തിരിച്ചു കൊടുത്തിട്ട് മേടിക്കത്തില്ല എന്ന് മാത്രമല്ല, അവന് 10,000 രൂപ 5,000 രൂപയൊക്കെ അവന്റെ കാര്യം കൊണ്ട് എന്റെ ഗൂഗിൾ പേ ചെയ്യിച്ചു. ഞാൻ അവരെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എന്ത് രണ്ടുപേരും ഗൂഗിൾ പേ ചെയ്യുന്നു? അപ്പൊ സാറ് പറഞ്ഞുകൊണ്ട് അയച്ചിട്ടാണ് എന്ന് പറഞ്ഞ് അവര് നിന്നു. ഒരുമാതിരി വർത്തമാനങ്ങളാണ് ഇതിന് പറയുന്നത്. പിന്നെ അവരോട് എന്നോട് ഒരാൾ പറഞ്ഞു, അവരോടൊന്ന് പോയിട്ട് സംസാരിക്കാൻ പോകരുത്, അവർ നിങ്ങളെ ട്രാഫിക് അവസ്ഥിക്കളെ അവരുടെ പോലെ എന്ന് പറഞ്ഞു. അത് അതുകൂടെ കേട്ടപ്പോ എനിക്ക് കൂടുതൽ ഇതായി. അവർ വലിയ നാണക്കാട് അവര് ഒന്ന് പറഞ്ഞു, അവരെ വീട്ടിൽ പോയല്ല, അത്ര വരെ ആക്ഷേപിച്ചാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇവനോട് മിണ്ട ഒരാൾ പറഞ്ഞത്, അവനോട് സംസാരിക്കരുത്, അവന്റെ അടുത്തുകൂടെ നടക്കരുത്, അവന്റെ വിഷമാണോ മൊത്തം കാറ്റത്ത് പോലും പാലും, അത്ര വരെ ദ്രോഹിയാണ് അവൻ. അവനെ കുറിച്ച് ആൾക്കാർ അത്ര ഹീനമായിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ പോയി സംസാരിക്കുമ്പോ അവിടെയാണെങ്കിൽ ആൾക്കാർ പറയും, അവിടെയുള്ള ചുറ്റോടുള്ളവര് എങ്ങനെയാണെന്നുണ്ട്, ആ അവിടെ കുറെ പൂക്കടയൊക്കെ ഉണ്ട്, ആ കടയിലും അല്ല വാക്കുകളുള്ള കടയിലുമുള്ള ആൾക്കാർ പറയുന്നത് എത്ര ഹീനമായിട്ടാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവനെ കണ്ടാൽ അങ്ങനെ തോന്നത്തില്ല, അവരുടെ യോഗ്യനല്ലേ. നമ്മുടെ ആശയ മീഡിയ, ഞങ്ങളൊരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോ ഈ കേസ് താങ്കൾ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? എന്താ എന്താ എന്തായി തീരും? എന്തിനാണ് താങ്കൾ ശ്രമിക്കാൻ? ഇനി എന്താണ് ഇതിൽ മേലുള്ള നടപടി? ഞാനിപ്പോ പറഞ്ഞു പോകുന്നത്, കോടതിയിൽ നിന്ന് നീണ്ടു നീണ്ടു പോകും. അതും ചെന്ന് കോടതിയിൽ ചെന്ന് അവന്റെ വക്കീലന്മാരൊക്കെ ഉണ്ട്, അവരോട് ചെന്ന് പാർട്ടി വക്കീലന്മാരാണ് ജൂനിയർ സ്ഥാനം പോകുന്നത്. പാർട്ടികൾക്ക് ഇനി അനുകൂലമാവാൻ സാധ്യതയില്ലല്ലോ. ഇല്ല ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അവൻ അവനിപ്പോഴും പറഞ്ഞോണ്ടെങ്കിൽ അവന് നാളെ മുഖ്യമന്ത്രിയായിട്ട് നടത്തും ചിലപ്പം എന്നുള്ള മട്ടിലാണ് അവൻ പോകുന്നത്. നമുക്ക് അത് തർക്കിക്കാൻ പറ്റത്തില്ല. എന്നോട് അവൻ സംസാരിക്കുന്നത് ആൾക്കാരോട് പറയുന്ന ആൾക്കാരാണ് അവരുടെ എന്നോട് പറഞ്ഞത്. അതിനോട്ട് അവര് ഒത്തുതീർപ്പ് നടത്താൻ സംബന്ധിച്ചോണ്ട് പല വഴികളും നോക്കി. ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ വസ്തു പഴയതാക്കി തരാനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ പഴയ വല്ലാത്തത് കാണിച്ചാൽ ബുദ്ധിമുട്ടാണ്. മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്നാണ് കാഴ്ച കിട്ടും. ഇത്ര 10-20 ദിവസം ചക്കറിക്കുന്ന പ്ലാഗുകൾ മുറിച്ച് കളഞ്ഞിട്ട് അതിന് വെച്ച് വരണമെന്ന് പറഞ്ഞ് ഞാൻ കുറെ ശ്രദ്ധിച്ചോളാം, നഷ്ടപ്പെട്ടോളാം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ചിട്ടും അവൻ അവനോട് പറഞ്ഞ അഡ്വാൻസ് എന്ന പൈസ തിരിച്ചു കൊടുക്കും. അവനു 5 പൈസ അവൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു, മധുര ഇട്ടത് അത് ചെയ്യത്തില്ല, മണ്ണിട്ട് നിർത്തത് അത് ചെയ്യത്തില്ല, അവനൊന്നും ചെയ്യത്തില്ല. അവന് അഡ്വാൻസ് അങ്ങ് കൊടുക്കുവാണെങ്കിൽ അവൻ ആ വർഷം വിട്ടുതരാമെന്ന് പറഞ്ഞു. അഡ്വാൻസ് അങ്ങനെ ഞാൻ ചെയ്യുന്നു, ഈ 4 ലക്ഷം രൂപയോ 5 ലക്ഷം രൂപയോ അഡ്വാൻസ് തന്നു. ഇൻഫാക്ട് ആ 4 ലക്ഷം രൂപ ഉള്ളു, ഞാൻ 5 ആക്കി പറഞ്ഞു, ഞാൻ 5 റൗണ്ട് ഒക്കെ പറഞ്ഞു, അവൻ 5 5 എന്ന് പറഞ്ഞിരുന്നു. അവന് 5 5 ഞാൻ പറഞ്ഞു, 5 അല്ല 6 ആണ്, എത്ര എന്ന് പറഞ്ഞാലും ഞാൻ തന്ന പൈസ തെറ്റി തന്നോളാം, എനിക്ക് ഇൻട്രസ്റ്റ് ഉൾപ്പെടാൻ തരും, എനിക്ക് ഇയാളെ ഒരു പൈസയും വേണ്ട, ഇൻട്രസ്റ്റ് ഉൾപ്പെടാൻ തിരിച്ചു, എന്റെ വസ്തു എനിക്ക് പഴയതിലാക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു സാധാരണക്കാരായ നമ്മുടെ ഒരു സാധാരണ ജനത്തിന്റെ ഒരു സംശയം. താങ്കൾ ഒരു തരത്തിലുള്ള രേഖയിലും ഈ ഭൂമി അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഒന്നും പേന കൊണ്ടൊരു വര പോലും ഞാൻ പറിച്ചിട്ടില്ല. പേന എടുക്കാൻ ഈ പ്രമാണം കൈമാറിയിരുന്നു, ഈ സ്ഥലത്തിന്റെ പ്രമാണമോ മറ്റോ? ഇല്ല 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 ഇല്ല, ഒന്നുമില്ല. അപ്പോ ഇത് ശരിക്കും ഒരു കയ്യേറ്റമാണ്, കണ്ടിട്ടില്ല. ഇതൊരു ശരിക്കും ഒരു കയ്യേറ്റമാണ്, വാക്കുകൾ സംസാരിക്കുന്നു. അപ്പൊ ഈ ടോക്കൺ അഡ്വാൻസ് തരുമ്പോ പോലും ഒരു പേപ്പറോ രേഖയോ ഉണ്ടാക്കിയില്ല? സാധാരണ ഉണ്ടാക്കുമ്പോ അവനല്ലേ, അവനറിയാമല്ലോ, അവന്റെ മാതാപുരുഷനാണ്, അവന്റെ ജനപ്രതിനിധിയാണ്, മധ്യസ്ഥരെ പോകാൻ അവന്റെ നിയമങ്ങളെല്ലാം അറിയാമല്ലോ. പക്ഷെ അത് ഒരു പേപ്പർ, ഒരു തുണ്ട് പേപ്പർ എഴുതി പഠിക്കാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. പുറകെ ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ വേണ്ട പറയാം, സാറിനെ എനിക്ക് വിശ്വാസം. അപ്പൊ താങ്കൾ ചോദിച്ചില്ല, അപ്പൊ താങ്കൾ ചോദിച്ചില്ല, താങ്കൾ അവരോട് ചോദിച്ചില്ല താങ്കൾക്ക് ഇത് വേണം എന്നുള്ള കാര്യം താങ്കൾ ചോദിച്ചില്ല. ഇതിനെ സംബന്ധിച്ച് ഒരു പേപ്പർ വേണം, നമ്മൾ ഈ ഇത്രയും ഒരു തുക ടോക്കൺ അഡ്വാൻസ് വാങ്ങുമ്പോ പ്രമാണം പോലെ തന്നെ ഒരു രേഖ നമുക്ക് ആവശ്യമുള്ളതല്ലേ? ഈ ടോക്കൺ അഡ്വാൻസ് മേടിക്കാനുണ്ടായ അവസ്ഥ പറഞ്ഞാൽ കയ്യേറി കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഞാനോട്ട് സംസാരിക്കുന്നത്. അപ്പൊ താങ്കൾ അറിയുന്നില്ല, ഈ ഒരു കൊല്ലത്തിനകത്തും താങ്കളെ ഭൂമി കയ്യേറിയ വിവരം താങ്കൾ അറിയുന്നില്ല? അറിയുന്നില്ല. അടുത്ത വീട്ടുകാരെന്നെ കുറെ നാൾ കഴിഞ്ഞിട്ട് അവരോട് ചെയ്തിരിക്കുന്നു, അവരുടെ ചേച്ചിയുടെ മകളൊന്നും വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അവരെ അടുത്ത് താമസിക്കാനാണെന്നൊക്കെ പറഞ്ഞ എന്നോട് ഉത്തരത്തിനകത്തൊക്കെ ചോദിച്ചത്. ഞാൻ പറഞ്ഞ അതൊക്കെ കൊടുക്കുന്നില്ല, കൊടുക്കുന്നത് സംബന്ധിച്ച് നിങ്ങളെ അറിയിക്കാം. അവരാണ് എന്നോട് വിളിച്ച് ചോദിക്കുന്നത്, എന്താ സാറേ ഞങ്ങളെ വരുന്ന കള്ളവോട്ടാണോ,
ഞങ്ങൾ എന്നാ ഞങ്ങൾക്കെന്താ വസ്തു വരാ നിങ്ങൾ വേറെ കൊടുത്തായിരുന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ആർക്ക് കൊടുത്തു, ഇവിടെ കൊടുക്കാതാണോ മരം മുറിക്കുന്നത്? എന്തോ നിങ്ങൾ പറഞ്ഞ മരം മുറിക്കുന്നു ഞാൻ അറിഞ്ഞില്ല. ആ സാറിന് അറിയാമല്ലോ മരം മുറിച്ചത് എന്നോട് ചോദിച്ചു. അവർ എന്നോട് ചൂടായി അങ്ങനെ അങ്ങനെയാണ് ആ സംസാരം കയ്യേറിയെന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ ആരാണെന്ന് വെച്ചിട്ട് അവർ പറഞ്ഞില്ല, അവർക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ഞാൻ അന്ന് വിളിച്ചോണ്ട് വരാനൊക്കെ ഇല്ല, കോവിഡിന്റെ സമയം ട്രെയിനും ഇല്ല ബസ്സും ഇല്ല ട്രെയിനും ടൈമിനും ഇല്ല. ഞാൻ ചെന്നൈയിൽ ചികിത്സയിലാണ്, എന്റെ മകളുടെ അടുത്ത് നിന്നുകൊണ്ട് അടുത്തുള്ള രാമേന്ദ്ര ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ് ആക്രമേ. അവിടെ 8 മാസം ഞാൻ ഉണ്ടായിരുന്നു. ആ സമയം ഇത് കണ്ടിട്ടുമില്ല, അവനെന്നെ അറിയത്തുമില്ല. ഞാനും അവനോടൊരു ഫോണിൽ പോലും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല, ഒരക്ഷരം പോലും ABCD ഒരക്ഷരം പോലും ഞാൻ അവനോട് മിണ്ടിയിട്ടില്ല. ഞാനിങ്ങനെ ഈ കടവൻ അരിയും പറഞ്ഞ വ്യക്തിയെ കേട്ടിട്ടുമില്ല. എനിക്ക് ഞാൻ രാഷ്ട്രീയത്തെ താല്പര്യമൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഈ വ്യക്തിയെ ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. അയാളാണ് ഞാനിവിടെ വന്നാണ് ആരാണ് അവിടെ ചെന്ന വീടുകളിൽ ഇയാളാണ് ഞാൻ വന്ന് കണ്ട് എല്ലാം പിന്നെ അങ്ങ് വലിയ സത്കരിച്ച് സത്കരിച്ചെന്നാലേ അവനെന്റെ കാലയെ തൊട്ട് തൊഴിൽ ബഹുമാനം കാണും. ഞാൻ അവിടെ കണ്ടിലിരിക്കുന്നു, കണ്ടു വന്ന് ഇരുപ്പെടുത്തി സാറെ കസേര എടുത്തില്ല സാർ, എന്ത് സാറിന് വന്നേ എന്തിനാണ്, സാർ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാനങ്ങ് വരുമായിരുന്നല്ലോ, സാറോട് ഇല്ലായിരുന്നു. ഞാൻ മരിച്ചുപോയെന്ന് ആൾക്കാരോട് പറഞ്ഞു. മരിച്ചുപോയാൽ അവ കറക്റ്റ് അവകാശിയാളാണ്, അയാൾക്ക് നാണമില്ലേ അത് പറയാൻ. അപ്പൊ ഇത്തരത്തിൽ താങ്കളെ കണ്ടിട്ടില്ല, താങ്കളെ കണ്ടിട്ടില്ല, താങ്കളുടെ കൂടെ ഈ സ്ഥലം വേണമെന്ന കാര്യം നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്യാ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഭൂമി കയറിയിട്ട് ഈ ടോക്കൺ അഡ്വാൻസ് ഇതെല്ലാം ചെയ്ത് ശേഷമാണ് ടോക്കൺ അഡ്വാൻസ് തന്നത്? അതെ, എങ്ങനെയാണ് ഈ ടോക്കൺ അഡ്വാൻസ് എപ്പോഴാണ് തന്നത്? ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു ചോദിച്ചു, എന്നെ കുറെ പരാതി കൊടുക്കണ്ട നാണക്കേടാ, ഞാൻ ജനത്തോടില്ല എന്ന് പറഞ്ഞാണ് ആദ്യം കേൾക്കണം. എന്നിട്ട് മന്ത്രിമാരുടെ പേരാണ് ഒന്നും ഉണ്ടെന്നതിന് മുമ്പ് പിണറായി വിജയന്റെ പേരും ശിവകുട്ടിയുടെ പേരും പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഞാൻ അവരുടെ ആളാണ്, അവർക്ക് എന്നോട് പറയും ശിവകുട്ടിക്ക് വേണ്ടിയാണ് ഈ ബസ് വാങ്ങിയതെന്നാണ് പറഞ്ഞത്. ശിവകുട്ടിയുടെ പേരിൽ വായിക്കാൻ മന്ത്രിയല്ലേ, ശിവകുട്ടിയുടെ പേര് വായിക്കാനൊക്കാത്തോണ്ട് പിന്നെ ഇയാളെ പേര് മേടിക്കുകയാണ്, അതാണ് ശരിക്കുന്നത്. വേറെ എവിടെ വേറെ സ്ഥലവും മേടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഒന്നും അങ്ങോട്ട് സംസാരിക്കാനൊന്നുമില്ല, അയാൾ പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾ സ്വാഭാവികമായ ഒരു സംശയം, താങ്കളുടെ ഭൂമിയിൽ ഇങ്ങനെ മറ്റൊരാൾ വന്ന് കയ്യേറുമ്പോൾ താങ്കളെ അറിയുന്ന ആരെങ്കിലും ഇതിന് ഇടനിലക്കാരായിരുന്നിട്ടുണ്ടാവില്ലേ? താങ്കളെ അറിയുന്ന ആരെങ്കിലും ഈ ഭൂമി ചുമ്മാ അങ്ങ് ആരെങ്കിലും കാണിച്ചു കൊടുക്കാതെയോ ഒന്നും ആയിരിക്കില്ലല്ലോ ഈ പറയുന്ന CPM നേതാവ് ചെയ്തിട്ടുണ്ടാവുക. ഇവന്റെ എന്റെ വസ്തുവിന്റെ തൊട്ട് താഴെയാണ് പുതിയതായിട്ട് വന്ന് വാങ്ങിച്ചത്. റിസോർട്ടാണോ? അവിടെ പഴയ തറവാടാണ്, ഒരു പഴയ നായർ ഫാമിലിയുടെ 80-85 ലൊക്കേഷൻ വെള്ളായി കായലിനടുത്താണോ? കായലിനടുത്താണ്, കായലിനടുത്ത് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോ കായലിനോട് ചേർന്നാണ് എന്റെ വസ്തു. കായലിനടുത്ത് വളരെ കോസ്റ്റ് കായല. അപ്പൊ സാറേ, നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയം സ്ഥലത്തിന്റെ ഉടമ പോലും അറിയാതെ ഒരാൾ കയ്യേറ്റം ചെയ്യുമ്പോൾ ഇത് പിന്നെ താങ്കൾ ഒരു കൊല്ലം കഴിഞ്ഞാണ് ഇത് അറിയുന്നെന്ന് പറയുന്നു. അപ്പൊ ഇതിന് ഇടനിലക്കാരാരെങ്കിലും അദ്ദേഹത്തിനും താങ്കൾക്കും ഇടയിലുണ്ടായിരുന്നു? ഇല്ല, ആരുമില്ല. എനിക്കറിയാം, ആദ്യം ആൾക്കാരെ അവിടെ പരിചയമില്ല, ഒന്ന് രണ്ട് വീട്ടുകാരെ ഉള്ളൂ അറിയില്ല, വേറെ എനിക്ക് ആൾക്കാരെ അറിയത്തില്ല. അപ്പൊ ഇത്തരത്തിൽ ഈ ഭൂമിയിൽ ഈ കണ്ട മാവും പ്ലാവും ഒക്കെ വെട്ടി നിരത്തി അയാള് അദ്ദേഹത്തിന്റെ റിസോർട്ടിലേക്ക് വഴി ഉണ്ടാക്കി ഏതാണ്ട് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് താങ്കൾ ഇതെല്ലാം തന്നെ അറിയുന്നത്? അതെ, ഒരു കൊല്ലമല്ല, 8 മാസം കഴിഞ്ഞു. ഞാൻ 8 മാസത്തോളം ഇല്ലായിരുന്നു, ഒരു 6-7 മാസം കഴിഞ്ഞാണ്. എന്നിട്ടാണ് ഇയാളെ കാണാനായി, ഇയാളാണ് ചെയ്തത് സാറിന് എങ്ങനെ അറിയാൻ പറ്റി? ഈ അടുത്ത പുരയിടക്കാരനായതുകൊണ്ടാണ് സാറിന് അറിയാൻ പറ്റിയത്? ഞാൻ ഇയാളെ ചെന്ന് കാണുമ്പോഴാണ് അറിയുന്നത് ഈ വ്യക്തിയാണെന്നുള്ള കാര്യം. ആര് പറയുന്നില്ല, ആരാണ്? ഞാൻ അടുത്ത വീട്ടുകാരെ മാത്രമാണ് കോൺടാക്ട് ഉള്ളത്. അവര് ഞാൻ ചോദിച്ചു ആരാണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് നിങ്ങൾ ഒന്ന് തിരക്കുകയോ, ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല, രാഷ്ട്രീയക്കാരനാണ് അത്രയും ഞാൻ പറയാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉണ്ട്, അടുത്ത പഞ്ചായത്ത് ഓഫർ അവിടെയുള്ള ഒരു സ്ത്രീയായിരുന്നു, അവരെ വിളിച്ചു, അവരുടെ നമ്പർ മേടിച്ചിട്ട് അവരെ വിളിച്ച് ചോദിച്ചു ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു മരം ഒന്ന് തിരക്കോ, ഇത് ആരാന്ന് തിരക്കോ, എന്റെ വസ്തുവിനെന്തോ നടക്കുന്നുണ്ടോ, ആ മരങ്ങൾ മുറിക്കുന്നുണ്ടോ, മണ്ണ് മാറ്റം ജോലിക്കാരുണ്ടല്ലോ ചോദിച്ച. അവര് തിരക്കിയിട്ട് അവരാണ് എന്നോട് പറയുന്നത്, അവര് BJP പഞ്ചായത്ത് ഓഫർ ആയിരുന്നു. അവരെ പക്ഷെ ഞാനോട്ട് പരിചയമില്ലായിരുന്നു. ഞാൻ അവരെ ഫോണിൽ ഇവരുടെ നമ്പർ മേടിച്ചിട്ട് അവരുടെ ഫോണിൽ വിളിച്ച് ചോദിച്ചാണ് കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നത്. അവരാണ് പറഞ്ഞയാളാണ്. ഞാനങ്ങനെ വന്നു, ഇവിടെ വന്ന ഉടനെ ഒരു ഡ്രൈവറെ വിളിച്ചോണ്ട് ഞാൻ അവിടെ ചെന്ന് ഇയാളെ വീട്ടിൽ ചെന്ന് ഞാൻ അവിടെ എന്റെ വിരണത്തിൽ നിന്നു തൊട്ട് താഴോട്ട് ഇറങ്ങി പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ലായിരുന്നു. കാട്ടുകയാത്ര ആ ഡ്രൈവറെ വിട്ടിട്ട് ഞാൻ ചോദിച്ചു, ഡ്രൈവറെ ഒന്ന് വിളിച്ചു,
ഇയർ ഒന്ന് വന്നിട്ട് പറഞ്ഞു പറഞ്ഞു വലിയ സ്നേഹം കാണിച്ച് എന്നെ ഭയങ്കര കളിച്ചായിട്ട് അയ്യോ എങ്ങനെയുണ്ട് തിരിച്ചല്ലായിരുന്നു അയ്യേ അതാണ് ഇതാണ് നമുക്ക് വേറെ ആൾക്കാരുണ്ട് മദ്രാസ് വരെ പോലെ ഇവിടെ ചികിത്സിക്കാം ഇവിടെ അങ്ങനെ ആൾക്കാരെ പറഞ്ഞാൽ എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട് ഇയാൾ എന്നെ പിന്നെ അങ്ങ് തൊഴിൽ പിടിച്ച ചക്കര വർത്തമാനങ്ങൾ പറഞ്ഞ കയ്യിലെടുത്തു ഞാനെപ്പോഴും എമറ ഞാൻ വസ്തു എടുക്കുന്നില്ല അയ്യോ സാറേ അങ്ങനെ പറയുന്നത് എനിക്ക് ആവശ്യമാണ് ഞാൻ കൂടെ വിഷോട്ട് നടത്താനാണ് എനിക്ക് വഴിയില്ല വേറെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അപ്പുറത്തുള്ള വഴിയുള്ളതായിട്ട് എങ്ങനെയാട്ടല്ലോ അത് ചുറ്റാണ് അത് ദൂരം കൂടെ വരണം വണ്ടി ഒന്നും അങ്ങനെ വരത്തില്ല ഇതാകുമ്പോൾ ടാർ റോഡിൽ നേരെ കുറുക്കടം കയറാമല്ലോ സാറേ വിൽക്കുന്നു പറഞ്ഞല്ലോ എനിക്ക് തന്നെ തന്നെ എന്ത് വിലയാണെങ്കിലും ഞാൻ മേടിച്ചോളാം കസ്റ്റാർ വഴിക്ക് ഞാൻ പൈസ എടുത്തോണ്ടാ 2 കോടി രൂപ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വീട്ടിലിരിക്കുന്നു നമ്മൾ വേണ്ടോടാ എനിക്ക് അങ്ങനെ 2 കോടി രൂപ ഒന്ന് മേടിച്ചോണ്ട് റോഡിൽ പാമ്പല്ലതിലാണ് ചെക്കിംഗ് ഉണ്ടാ പിടിക്കുകയൊക്കെ ചെയ്യും ആ സാറ് വിഷമിക്കല്ല ആര് പിടിക്കാൻ ഞാനില്ലേ ഇതാണ് ബാങ്കിലാണോ ബാങ്കിൽ ഞാൻ തരാം ഞാൻ പറഞ്ഞു ബാങ്കിൽ 2 കോടി മേടിച്ചാൽ കൊണ്ടുതരണം ബാങ്ക് അതൊന്നും സാറ് വിഷമിക്കണ്ട ഞാൻ സാറിന്റെ അക്കൗണ്ട് ബാങ്കിൽ വിട്ടുതരാം എന്ന് പറഞ്ഞു ഇയാളങ്ങ് പറയുന്നത് ഞാൻ പറഞ്ഞു അപ്പൊ 2 കോടി ഒന്നിച്ച് ഇയാള് തന്നെ പറഞ്ഞു ഇയാള് നിങ്ങളെ കമ്മീഷൻ കൊടുക്കണ്ട ബ്രോക്കറേജ് ആർക്കും കൊടുക്കണ്ട അങ്ങനെയാണ് ഇങ്ങനെയാണ് ഉത്തരവായിട്ട് മറ്റേ വേറെ ആളുകൾ മേടിച്ചറിഞ്ഞ 6 മാസം സമയം വയ്ക്കത്തില്ലയോ സാറിന് വേണ്ടിട്ട പഠിച്ചിട്ടോ ഇയാൾ എന്നെ പറഞ്ഞില്ല ഇപ്പൊ തരാൻ ഞാൻ 2 കോടി ഞാൻ മേടിച്ചില്ല അയാൾ വീട്ടിൽ എടുത്തോണ്ടാ തുടങ്ങുവാണ് വീട്ടിൽ ഇരിക്കുന്നത് ക്യാഷ് ആയിട്ട് ഇരിക്കുന്നു ഞാൻ പറഞ്ഞു ക്യാഷ് കണ്ടത് എവിടെ വെച്ചാ പറഞ്ഞേ ഈ കരമന ഹരിയെ കണ്ടത് എവിടെ വെച്ചാ പറഞ്ഞു അയാളെ ഈ റിസോർട്ടിൽ വെച്ചിട്ട് റിസോർട്ടിൽ ഞാൻ അവിടെ കയറിയിട്ടില്ല ഞാൻ അകത്തൊന്നും പോയിട്ടില്ല അപ്പോ ഇത് ശരിക്കും താങ്കൾ ഈ ഭൂമി വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നത് അല്ല അല്ല പലതിനോട് വിൽക്കുന്നോ വിൽക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാം വിൽക്കുമെന്നെങ്കിൽ ഞാൻ പറയാം ഞാൻ അറിയിക്കാം അങ്ങനെ പറയുള്ളൂ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചല്ല എന്റെ മകന് വേണ്ടിട്ട് ഞാനും വലിയ പ്ലാനിട്ട് അവിടെ എന്തായാലും സായലിന്റെ അവിടെ ഒരുപാട് ശ്രുതികൾ കേട്ടത് പുറത്ത് വന്നു കഴിഞ്ഞാലോ സായലിന്റെ അവിടെ എന്തൊക്കെ വലിയ വ്യത്യസ്തങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ അപ്പോഴാണ് ഇയാള് ഇതെല്ലാം ചെയ്ത് എന്നെ അവിടെ ബോൾ ക്ലബ് തുടങ്ങുന്നുണ്ട് ബോൾ ക്ലബ് എന്നെ കൂടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ലാക്കുമാണ് 4 പേരുണ്ട് ഞാനും ശിവകുട്ടിക്കാറും അയാളും വേറെ ആരോ ആളാണ് കുടിച്ചത് ഞാൻ പറഞ്ഞു എനിക്കതിനൊന്നും താല്പര്യമില്ല എനിക്ക് അതിനോട് പറ്റേണ്ട ശാരീരിക അവസ്ഥ ഇപ്പൊ അതൊന്നും പറ്റിയതല്ല എനിക്ക് സുഖമല്ലായിരിക്കണം പറഞ്ഞു സാറ് വരണ്ട സാറിനെ ഞങ്ങളങ്ങ് എടുത്തു ഞങ്ങളങ്ങ് ആക്കി സാറ് ഞങ്ങളുടെ ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കണം സാറിന് വീട്ടിൽ ഇരുന്നാൽ മതി ഇതിന്റെ ആദായം സാറിനെ ചെന്നിട്ടാണ് ഞാനല്ലേ സാർ ഞങ്ങളുടെ നമ്മളൊരു സംശയം അപ്പൊ താങ്കൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ശേഷം പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നിട്ട് ഇപ്പൊ സ്റ്റിൽ അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അയാളെ വീട്ടിൽ നടക്കുന്നു എന്റെ പരിപാടി എന്താ നടക്കുന്നു എന്റെ പരിപാടി ഇത്രയും വഴി വെട്ടിയ വസ്തു കയ്യിൽ താക്കി അപ്പൊ താങ്കളിപ്പോ അയാൾ വെട്ടിയ വഴിയൊക്കെ അടച്ചോ അടച്ചില്ല ഞാൻ അവിടെ എത്ര വെട്ടി മാറ്റിയെന്ന് അറിയാനായിട്ട് ഞാൻ നോക്കി അതിന് സമ്മതിക്കുന്നില്ല പോലീസിനെ വിളിച്ചു പോലീസ് വന്നിട്ട് പോലും ഞാൻ പോലീസുകാരെ വേണ്ടി വിട്ടു പോലീസുകാരെ കേട്ട് പേടിക്കുപോയി ട്രാൻസ്ഫർ വേറെ തൊപ്പി കാണത്തില്ല ട്രാൻസ്ഫർ ചെയ്തോളെ എവിടെയെങ്കിലും എന്നൊക്കെ പറഞ്ഞ പേടിപ്പിക്കും അവിടെ പൊതുജനം കാണക്കൊണ്ട് ഈ പരേഡത്തിൽ വന്ന് കാണിക്കാൻ പാടില്ലാത്ത ഷോ ഒക്കെ കാണിച്ചോ എന്തൊരു ഏതാണ്ട് സിനിമയുടെ സ്റ്റൈലും മോഹൻലാൽ ഏതൊരു സിനിമ കാണിക്കുന്നുണ്ട് അതേപോലെ ആഴ്ച പൊട്ടിച്ചാലും ഇതിനകത്ത് കയറി കഴിഞ്ഞ ഈ അകത്ത് കയറി കഴിഞ്ഞ ഞാൻ ഉടനെ ചോദിച്ചു എന്റെ വസ്തു കയറി കഴിഞ്ഞാൽ എന്റെ തല അടിച്ചു പൊട്ടിക്കോ നമുക്ക് കാണാം കൈയും കാലും വെട്ടി കയറി എന്റെ ബിസിലടിച്ചാൽ 100 കണക്കിന് പങ്കടിഞ്ഞു വരുവട്ടെ അപ്പോ വന്ന പോലെ ചെറു കോസറ്റ് വിടുന്നു കേട്ടോ മര്യാദയ്ക്ക് പെട്ട വിടുന്നു ഇതിനകത്ത് ഒന്നും വേണ്ട എല്ലാ ജോലിക്കാരെ അടിച്ചു ഒരുത്തനെ അടിച്ചിട്ട് ആ കുത്തി അടിച്ചിട്ട് ആ കുത്തി എല്ലാം വലിച്ചെടുത്ത് എടുത്തു കളഞ്ഞു ടയറ് കെട്ടിയപ്പോഴത്തേക്ക് അവിടെ ഒന്ന് അളന്ന് നോക്കാൻ വേണ്ടിട്ട് കെട്ടിയതാണ് ആ ആൾക്കാരും ഉണ്ട് സ്വാഭാവികമായി പൊതുജനത്തിനുണ്ടാകുന്ന ഒരു സംശയം അപ്പൊ ഇത്രയും പ്രശ്നമുണ്ടായി താങ്കൾ ഈ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കത്തൊക്കെ കൊടുത്തിട്ട് ഉദ്യോഗസ്ഥ തലത്തിലൊന്നും ഒരു അനക്കവും ഇപ്പോഴും ഉണ്ടായിട്ടില്ല അവര് ചെയ്യുന്ന അനക്കം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൊടുത്തിരിക്കുന്ന എല്ലാവരും തഹസീൽദാർക്ക് ഫോർവേഡ് ചെയ്യും ഒരു മാസം എടുക്കും തഹസീൽദാരിൽ അവിടുന്ന് എനിക്ക് ലെറ്റർ വന്നു ഞാൻ പോയി കണ്ടു ചെന്ന് കണ്ട അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു അങ്ങനെ എടുക്കാൻ പറ്റില്ല നിങ്ങളെ വല്ലേ വസ്തു നിങ്ങളെല്ലാം കാര്യമാണ് ചെയ്യുന്നത് അങ്ങനെ പറയാം ഞങ്ങൾ അളന്നു തരാമെന്ന് പറയും അളന്നു തരാന്ന് പറഞ്ഞാൽ എനിക്ക് ലെറ്റർ അയച്ചു പോസ്റ്റൽ ലെറ്റർ ആയിരുന്നു എന്റെ 7 ലെറ്റർ വന്നിട്ടുണ്ട് എനിക്ക് വരാനാ അളന്നു തരാം ഞാൻ അവിടെ ചെന്നിട്ട് അവർ അളക്കം വരത്തില്ല മുഴുവൻ ഒരു മറുപടി പറയുമെന്ന് പറഞ്ഞാൽ അപ്പം വന്നില്ല അവനെ വിളിച്ചിട്ട് കിട്ടിയിട്ട അവനിപ്പോ അളക്കാനൊക്കെ കേസാണെന്ന് പറഞ്ഞ്
അങ്ങനെയൊക്കെ കേസ് ഞാനല്ലേ വിളിച്ചിരിക്കുന്നത്, എന്റെ വസ്തു അളക്കുന്നതന്നെ അവനെന്താ കാരണം കേസ് കോടതിയിൽ പറയണ എന്റെ വസ്തു അളക്കുന്നതെന്നൊന്നും ഒരു തടസ്സം. ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചിട്ട് ഇഞ്ചക്ഷൻ ഓർഡർ എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ മുമ്പിലും മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് വലിച്ച് കീറി എന്നെ കാണിച്ചിട്ടുണ്ട്. വലിച്ച് കീറിയിട്ട് കുറെ പച്ച കൊടുത്ത് പത്ത് തെറിയാണ് പറഞ്ഞ മജിസ്ട്രേറ്റിനെ, മജിസ്ട്രേറ്റിനെ എന്റെ വക്കീലിനെ എന്നെ ഇങ്ങനെ ചേർത്ത് അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ചുരുട്ടി അവിടെ വയ്ക്കും അവരുടെ കറുത്ത ഊട്ടിയാൻ കയറി. ഇതൊക്കെയാണ് അസത്യങ്ങള്. അപ്പോ നമ്മുടെ ഒരു ചോദ്യം, ഇയാൾക്ക് ഈ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അദ്ദേഹം മെമ്പറായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് ശരിക്കും മറ്റാരുടെയെങ്കിലും പിന്തുണ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോ പാർട്ടി സെക്രട്ടറി എന്തായാലും ഇദ്ദേഹത്തിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കില്ല. ഈ കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഇദ്ദേഹം പിന്നെ പാർട്ടിയെ നന്നാക്കാനായി സംസാരിച്ച ഒരാളാണ്. അപ്പോ എന്തുകൊണ്ടും പാർട്ടിയിൽ ഇപ്പൊ അദ്ദേഹം അഭിമുഖനല്ല. അപ്പൊ ആ സ്ഥിതിക്ക് താങ്കൾക്ക് തോന്നുന്നുണ്ടോ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളോ അല്ലാതെയോ ഇയാൾക്ക് സപ്പോർട്ട് ഉള്ളതിന്റെ ഒരു ബലമാണ് ഇയാളെ കാണിക്കുന്നത്? എനിക്ക് ഈ രാഷ്ട്രീയക്കാരെ കൂടുതൽ അറിയാം. ഡയറക്റ്റ് ഉണ്ട്, അയാൾക്ക് ശക്തി കൊടുക്കാനായുണ്ട്. താങ്കൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിട്ടുണ്ടോ? അല്ല, താങ്കൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഇപ്പൊ ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ താങ്കൾ തേടിയിട്ടുണ്ടോ? ഇല്ല, ഞാൻ ചോദിച്ചത് ഞാൻ എല്ലാ പാർട്ടികാരും ചോദിച്ചു. അവർ എന്നെ കാരണോട് പറഞ്ഞു അതെല്ലാം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിലും അതിലെന്തൊക്കെയോ ഒത്തുകളി ഇവർ നടന്നു. നിലവിൽ ഈ കേസ് എന്നും എത്താതെ സർക്കാർ തലത്തിലും യാതൊരു പുരോഗതിയും താങ്കൾ കൊടുത്ത പെറ്റീഷനിൽ നിന്ന് ഒന്നും ആയിട്ടില്ല. വില്ലേജ് ഓഫീസിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നും ആയിട്ടില്ല. നിലവിൽ ഈ ഈ കയ്യേറിയ സ്ഥിതിയിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. സാറിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? എനിക്ക് എനിക്കൊരു സ്ട്രോക്ക് വന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ ശാരീരിക അസ്വസ്ഥ വളരെ ഉണ്ടായിരുന്നു. ഞാൻ 37 വർഷം കൂടെ ആയുർവേദ ആശുപത്രിയിലായിരുന്നു ഇവിടെ ഇവിടെ സിറ്റിയിലുള്ളത്. വിദേശത്ത് എവിടെയായിരുന്നു? അപ്പോ ഈ ഈ പറയുന്ന പോലെ ഇത്രയും ഇത്തരം കൃത്യങ്ങൾ നടക്കുന്ന സമയത്ത് താങ്കൾ ചികിത്സയ്ക്കായി ചെന്നൈയിൽ മകളുടെ കൂടെ ആയിരുന്നു. അതെ. എന്തായാലും സാർ നമുക്ക് ഇത്രയും വിവരങ്ങൾ തന്നിട്ടുണ്ട്. നമ്മള് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി വിളിക്കാനായി ശ്രമിക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാൻ ശ്രമിക്കാം. ഞങ്ങള് എന്തായാലും നമ്മളോട് ഇത്രയും വിവരങ്ങൾ നൽകിയതില് നന്ദിയുണ്ട്. എന്തായാലും ഭരണത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു നേതാവ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യത്തിനായി പിന്നെ അദ്ദേഹം കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ എന്ന് വേണമെങ്കിൽ ഇതിനെ പച്ച മലയാളത്തിൽ പറയാം. തീർച്ചയായിട്ടും അതാണല്ലോ എന്റെ വിശ്വാസം. എന്തായാലും താങ്കൾക്ക് അനുകൂലല്ലേ? അയാൾ ജനപ്രതിനിധിയൊന്നുമല്ല, അയാൾ ജനപ്രതിനിധിയല്ല, ആയിരുന്നല്ലോ, ആയിരുന്നല്ലേ? ഇപ്പൊ ജനപ്രതിനിധിയാണ്, ഇപ്പൊ ജനപ്രതിനിധിയാണ്. അവൻ പറഞ്ഞ കാര്യത്തില് മധ്യസ്ഥ പറയാൻ പോകുന്നല്ലേ? മധ്യസ്ഥ പറയുന്നവരുടെ ഇങ്ങനെ ചെയ്യണമെന്നാണോ പറയേണ്ടത്? പാർട്ടിയുടെ ആൾക്കാരോട് ഇങ്ങനെ ചെയ്യാനാണോ ഉപദേശിക്കേണ്ടത്? അതെല്ലാം അവരുടെ പിന്നിലും ഉണ്ടല്ലോ, അവരോട് നല്ല വഴി പറഞ്ഞു കൊടുക്കേണ്ടത്. എന്തായാലും നമ്മളോട് സഹകരിച്ചതിന് തീർച്ചയായിട്ടും നന്ദി. എന്തായാലും തുടർന്നും താങ്കളെ ഞങ്ങള് എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റിന് ബന്ധപ്പെടുന്നതാണ്. ഓക്കെ സാർ.